ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ആണ് ചെയ്യണത്. കോളിഫ്ലവർ ആദ്യം വറുക്കണതാണ് കാണിക്കുന്നത്. അതിലേക്ക് 4 വലിയ ടീസ്പൂണ് കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്, അതിലേക്ക് വലിയ ജീരകം പൊടിച്ചത് 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കാശ്മീരി മുളകും പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് 1/2 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് വേണം ഇത് മിക്സ് ചെയ്യാൻ. അപ്പോൾ രാവിലെ നമ്മൾക്കിവിടെ ഭയങ്കര തിരക്കേക്കാരം കേട്ടോ. അധിക ദിവസവും 8 മക്കൾക്ക് വേണം ലഞ്ച് ബോക്സ് കൊടുത്തയക്കാൻ. അതായത് എനിക്ക് 5 മക്കളും താത്ത കുറച്ച് ദിവസമായിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്നു. അവരെ 3 മക്കളും, അങ്ങനെ ഞങ്ങൾക്ക് 8 മക്കൾക്കാണ് കൊടുത്തയക്കണത്. സ്കൂളും കോളേജും എല്ലാം കൂടായിട്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കോളിഫ്ലവർ നല്ല മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ വേവിച്ചെടുത്തതാണ് കോളിഫ്ലവർ. അതിന് ശേഷമാണ് ഈ മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയൊരു മസാല ഇല്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് നല്ലൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നല്ലോണം വെട്ടി തിളച്ച് വരുമ്പോഴാണ് ഈ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം. ഇതാ ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. രാവിലെ നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയൊക്കാരോ ഇതേപോലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇന്ന് മക്കൾക്ക് കോളിഫ്ലവർ വറുത്തതും കൂടെ ചമ്മന്തിയും കൂടെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ ഭയങ്കര തിരക്കേക്കാരല്ല നമുക്ക്. നമ്മളെ വീട്ടിൽ നമുക്ക് നാസ്ത ഉണ്ടാക്കണം, അതിൻ്റെ ഇടയിൽ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് ശരിയാക്കണം, മക്കൾ മദ്രസയിൽ നിന്ന് വരുമ്പോൾ തന്നെ അവർക്ക് വേഗം ഭക്ഷണം കൊടുക്കണം. എന്തെല്ലാം തിരക്കാണ് ഒരു ദിവസം നമ്മൾക്കൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങളിതാ അതേപോലെ ഒരു തിരക്കുള്ള രാവിലക്കത്തതാണ് നിങ്ങളുമായി ഷെയർ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ചോറ്റുപാത്രത്തിൽ ഇതാക്കണത് താത്തയാണ്. താത്ത എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ്. ചോറ് ഇട്ടിട്ട് ആ പാത്രത്തിൽ തന്നെ കുറച്ച് ചമ്മന്തി ഇട്ട് കൊടുക്കും. കോളേജിൽ പോകുന്ന ആൾക്കാർക്ക് ഇതേപോലൊരു ചെറിയ ബോക്സിൽ കോളിഫ്ലവർ പൊരിച്ചത് വെച്ചെടുക്കും. സ്കൂളിൽ പോകുന്നവർക്ക് ചോറ്റുപാത്രത്തിൻ്റെ മേലെ ഒരു ചെറിയൊരു അടപ്പുണ്ടാവുമല്ലോ, അതിലും വെച്ചെടുക്കും. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യണുണ്ടോ? എങ്ങനെയൊക്കെയാണ് നിങ്ങളൊരു ദിവസം പോണത്? അതൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനും നിങ്ങളെ ഫാമിലിക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഇന്ന് നമ്മൾ ചെടി കൊണ്ടല്ല വന്നിരിക്കുന്നത്, എല്ലാ ദിവസവും ചെടീൻ്റെ വീഡിയോ അല്ലേ. അപ്പോൾ ഒരു ദിവസം ലഞ്ച് ബോക്സ് തയ്യാറാക്കുന്ന വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. ഈ ചോറ്റുപാത്രത്തിൻ്റെ മേലൊരു മൂടി ഉണ്ടാവില്ലേ, അതിലാണ് കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കോളേജിൽ പോണ മക്കൾക്ക് മാത്രം വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കും. രാവിലെ 9 മണി കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി. അതുവരെ നമ്മൾക്ക് എല്ലാവർക്കും ഓട്ടോയ്ക്കാരം.